അസ്സലാമുഅലൈക്കും വറഹ്മത്തുള്ളാ. 10 കിതാബ് അർക്കാനുൽ ഈമാൻ സബഖ് 3. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസ്വഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് ഇരുലോക വിജയികളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. പ്രിയപ്പെട്ട ഉസ്താദ്, മഷായിഖ്, മാതാപിതാക്കൾ, കുടുംബം, മുസന്നിഫീങ്ങൾ, ദുആ വണ്ടേൽപ്പിച്ച എല്ലാവരെയും നാളെ മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തിരുജിവാറിൽ ജന്നാത്തുൽ ഫിറദൗസിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കട്ടെ. നമ്മുടെ ഇൽമിലും അമലിലും സമയത്തിലും ദർസുലക്ക് അല്ലാഹു വലിയ ബറക്കത്തും റിളയും കബൂലിയത്തും നൽകി അനുഗ്രഹിക്കട്ടെ. പ്രിയപ്പെട്ട മുഹബ്ബീങ്ങളെ, അള്ളാഹു നമ്മുടെ ഈ റെക്കോർഡിങ് ഇത് എഡിറ്റ് ചെയ്യൽ, ഇത് ഗ്രൂപ്പുകളിലൊക്കെ ഷെയർ ചെയ്യൽ, എന്താ പറയുക, അത് അപ്ലോഡ് ചെയ്യൽ, ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന എല്ലാവർക്കും, എല്ലാ മുഹബ്ബീങ്ങൾക്കും അള്ളാഹു അർഹമായ പ്രതിഫലം നൽകട്ടെ. ഇൽമ് പ്രചരിപ്പിക്കുകയാണല്ലോ, ദഅവത്താണല്ലോ, അള്ളാഹു കബൂലാക്കട്ടെ. പ്രിയപ്പെട്ട മുഹബ്ബീങ്ങളെ, കഴിഞ്ഞ ദിവസം നമ്മൾ ഈമാൻ കാര്യം 6 അത് ഏതൊക്കെയാണെന്ന് പറഞ്ഞു. ഇസ്ലാം കാര്യം 5 അത് ഏതൊക്കെയാണെന്ന് പറഞ്ഞു. വുളൂഇൻ്റെ ഷർത്തുകൾ പറഞ്ഞു. ഇന്ന് നമുക്ക് മനസ്സിലാക്കാനുള്ളത് വുളൂഇൻ്റെ ഫർളുകൾ, വുളൂഇൻ്റെ സുന്നത്തുകളാണ്. വഫുറൂലുഹു സിത്തത്തുൻ. അൽ അവ്വലു അന്നിയ്യത്തു ഇൻദ ഗസ്ലിൽ വജ്ഹി. വഫുറൂലുഹു ഹു അള്ളമീർ വുളൂഇലേക്ക് മടക്കണം. അപ്പോൾ ഹു എന്നുള്ളതിൻ്റെ ചുവട്ടിൽ അറബിയിൽ 8 എന്നിട്ടുണ്ട്. വുളൂഇൻ്റെ ചുവട്ടിൽ 8 എന്നിട്ടുണ്ട്. അള്ളമീർ മടക്കുകയാണ്. ഫുറൂലുഹു പറഞ്ഞാൽ അതിൻ്റെ ഫറള് എന്നല്ല അർത്ഥം. ഈ അത് എന്ന് പറഞ്ഞാൽ ഏത്? അത് തിരിയാൻ വേണ്ടി ഒരു ചിഹ്നം ഇട്ടുകൊടുത്തതാണ് ഇപ്പോൾ. വഫുറൂലുഹു അതിൻ്റെ ഫറളുകളാകുന്നത്, വഫുറൂലുഹു വുളൂഇൻ്റെ ഫറളുകളാകുന്നത് സിത്തത്തുൻ 6 അൽ അവ്വലു ഒന്നാമത്തത് അന്നിയ്യത്തു കരുതുക, നിയ്യത്ത് വെക്കുക. എപ്പോഴാണ് നിയ്യത്ത് വെക്കേണ്ടത്? ഇന്ദ സമയത്ത്, ഗസ്ലിൽ വജ്ഹി മുഖം കഴുകുന്ന സമയത്ത് നിയ്യത്ത് വെക്കുക. വുളൂഇൻ്റെ ഫർളിനെ ഞാൻ വീട്ടുന്നു എന്ന് നിയ്യത്ത് വെക്കുക. നിയ്യത്ത് പറയൽ സുന്നത്താണ്. കരുതുക, നിയ്യത്ത് ആണ് കരുതുക എന്നാണല്ലോ അർത്ഥം. അപ്പോൾ മുഖം കഴുകുമ്പോൾ നിയ്യത്ത് ചെയ്യുക, ഞാൻ വുളൂഇൻ്റെ ഫർളിനെ വീട്ടുന്നു എന്ന്. വസാനി രണ്ടാമത്തെ ഫറള്, മൊത്തം 6 ഫറളല്ലേ, 1 നിയ്യത്ത്, 2 ഗസ്ലുൽ വജ്ഹി മുഖം കഴുകലാണ്. അസാലിസു മൂന്നാമത്തെ ഫറള്, ഗസ്ലുൽ യദൈനി ഗസ്ല് കഴുകുക. ഗസ്ൽ കുളി, ഗൈനിക്ക് വായിക്കണം എങ്ങനെയാണെന്ന് സ്പെല്ലിങ് നോക്കണം, ഫത്ഹ് കസർ നോക്കണം. ഗൈനിക്ക് ഫത്ഹ്, ഗസ്ല് ഗസ്ല് കഴുകുക. ഊസില് ലമ്മ്, ഊസില് കുളിക്കുക ഉണ്ടാവും. അക്ഷരം ഫത്ഹും കസറും മാറുമ്പോൾ അർത്ഥം തന്നെ മാറും. ബർറ് അർത്ഥം എന്താ? ബർറ് കര. ബിർറ് ഗുണം. ബുറ് ഗോതമ്പ്. ഫത്ഹും കസറും ലമ്മും ആയപ്പോൾ അർത്ഥം മാറി. പിന്നെ ചന്ത, മലയാളത്തിലുണ്ടെ ചന്ത, അതിന് കസറിട്ടാൽ എന്താ പറയും? ചിന്ത. കണ്ടു, അർത്ഥം മാറിയില്ലേ? അതുപോലെ തന്നെ അപ്പോൾ ഗസ്ല് എന്ന് വായിക്കണം. ഗസ്ലുൽ യദൈനി, രണ്ട് കൈ കഴുകുക. മഅൽ മിർഫഖൈനി, മുട്ടോടുകൂടെ. മിർഫഖ് കൈയിൻ്റെ മുട്ടൈ. അപ്പോൾ ഗസ്ലുൽ യദൈനി, രണ്ട് കൈകൾ കഴുകുക. മഅൽ മിർഫഖൈനി, മുട്ടോടുകൂടെ. അപ്പോൾ മുട്ടുൾപ്പെടെ രണ്ട് കൈകൾ കഴുകുക. അറാബിഉ വറാബിഉ, 4 ഫറളാകുന്നത് മസുഹു തടവലാണ്. ബഅലുർ റഅ്സി, തല അല്പം തടവ്, 2 or 3 മുടി, 1 മുടി ആണെങ്കിലും തലയിൽ നിന്ന് അല്പം തടവുക. വൽ ഖാമിസു, 5 ഫറള്, ഗസ്ലു റിജ്ലൈനി, രണ്ട് കാലുകൾ കഴുകുക. മഅൽ കഅബൈനി, ഞെരിയാണിയോടുകൂടെ. അപ്പം ഞെരിയാണ് ഉൾപ്പെടെ രണ്ട് കാലുകഴുകൽ.
വസാദിസു ആറാമത്തെ ഫറള് ആകുന്നത് അത്തർത്തീബു തർത്തീബാണ്. തർത്തീബ് പറഞ്ഞാൽ ഈ പറഞ്ഞത് പ്രകാരം ക്രമപ്രകാരം ചെയ്യുക. തർത്തീബിൻ്റെ അർത്ഥം വഴിക്കുവഴി ചെയ്യുക, ക്രമപ്രകാരം ചെയ്യുക. അപ്പോൾ നമ്മൾ വുളുവിൻ്റെ ഫറളുകൾ ആറാണ്. ഒന്ന് നിയ്യത്ത്, രണ്ട് മുഖം കഴുകൽ, മൂന്ന് കൈരണ്ട് മുട്ടോടുകൂടെ കഴുകൽ, നാല് തലയിൽ നിന്ന് അല്പം തടവൽ, അഞ്ച് ഞെരിയാണ് ഉൾപ്പെടെ കാലി കഴുകൽ, രണ്ട് കാലി കഴുകൽ, ആറ് തർത്തീബ് ഉണ്ടോ. വുളുവിൻ്റെ ആറ് ഫറളുകൾ നമ്മൾ പഠിച്ചു. ഇനി വുളുവിൻ്റെ സുന്നത്തും കൂടി പറഞ്ഞ് അവസാനിപ്പിക്കാം. കഴിഞ്ഞ ക്ലാസ്സിൽ മുത്തഫരിദിൽ 20-ലധികം വുളുവിൻ്റെ സുന്നത്തുകൾ നമ്മൾ പഠിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൽ നിന്നൊരു 10 ഇന്ന് നമുക്ക് പഠിക്കാനുള്ളൂ. വസുനനുഹു, അതിൻ്റെ സുന്നത്തുകളാകുന്നത് അശറത്തുൻ, 10 സുനനുഹു. ഹു അലമീറെടുക്ക മടക്കുക വുളു എന്നതിലേക്ക്. അപ്പോൾ അതിൻ്റെ സുന്നത്തുകളാകുന്നത് എന്ന് അർത്ഥം വെക്കുക, അല്ലെങ്കിൽ ഏറ്റവും നല്ല അർത്ഥം വസുനനുഹു വുളുവിൻ്റെ സുന്നത്തുകളാകുന്നത് അശറത്തുൻ, 10. ഒന്ന് അത്തസ്മിയത്തു, ബിസ്മി ചൊല്ലുക. ഒന്നുണ്ടാക്കുമ്പോൾ ഫസ്റ്റ് തന്നെ ബിസ്മില്ലാഹി റഹ്മാനി റഹീം എന്ന് പറയുക. കാരണം എല്ലാ നല്ല കാര്യങ്ങളും ചെയ്യേണ്ടത് എന്തുകൊണ്ടാ? ബിസ്മി കൊണ്ട. അപ്പോൾ ഒന്നുണ്ടാക്കുമ്പോൾ ആദ്യം തന്നെ അത്തസ്മിയത്തു, ബിസ്മില്ലാഹി റഹ്മാനി റഹീം പറയാം. ഉളുവിൻ്റെ തുടക്കത്തിൽ ബിസ്മി ചൊല്ലൽ. പിന്നെ രണ്ട് വഗസുലുൽ കഫൈനി, രണ്ട് മുൻകൈ കഴുകൽ. കഫ് മുൻകൈ, കഫൈനി രണ്ട് മുൻകൈ, ഗസുൽ കഴുകൽ. അപ്പൊ ഗസുലുൽ കഫൈനി രണ്ട് മുൻകൈ കഴുകൽ. മൂന്ന് മലുമലത്തു, മലുമലത്ത് ആ വാക്ക് കേൾക്കുമ്പോൾ തന്നെ എൻ്റെ അർത്ഥം അറിയാം. വൽ മലുമലത്തു, വായിൽ വെള്ളം കുപ്പിളിക്കൽ. നാല് വൽ ഇസ്തിൻഷാഖു, മൂക്കിൽ വെള്ളം കയറ്റി ചീറ്റൽ. പിന്നെ മൂക്കിൽ വെള്ളം കയറ്റിയിട്ട് ചീറ്റണം, വെറുതെ അങ്ങനെ ആക്കിയാൽ പോരാ, കുറച്ച് മേലേക്ക് കയറ്റണം. ഇനി ഒന്നാകെ തെരുമുക്കൊക്കെ കയറി എങ്ങാണ്ട് സ്വീപ്പാകും വേണ്ട, ഒന്ന് കയറ്റാൻ ശ്രമിക്കണം കുറച്ച് കേട്ടോ. അപ്പം മൂക്കിലുള്ള മാലിന്യങ്ങളൊക്കെ പോവുകയും ചെയ്യും. മുത്തനബിൻ്റെ സുന്നത്തും കിട്ടി. അപ്പോൾ ഒന്ന് ബിസ്മി ചൊല്ലുക, രണ്ട് മുൻകൈ കഴുകുക, മൂന്ന് വായിൽ വെള്ളം കുപ്പിളിക്കുക, നാല് മൂക്കിൽ വെള്ളം കയറ്റി ചീറ്റ്, ഇനി അഞ്ച് വ മസുഹു ജമീഅ റഅ്സി, വ മസുഹു തടവുക, ജമീഅ മുഴുവൻ, റഅ്സി തല മുഴുവൻ തടവുക. അപ്പോൾ അത് പ്രശ്നമല്ലോ, കാരണം വുളുവിൻ്റെ ഫറളിലും ഉണ്ട് തല തടവൽ, വുളുവിൻ്റെ സുന്നത്ത് പറഞ്ഞപ്പോൾ അവിടെയുണ്ട് തല തടവൽ. അപ്പോൾ തല തടവൽ ഫറള സുന്നത്ത രണ്ടോടത്ത് എണ്ണിയല്ലോ, എന്താ സംഭവം? വ്യത്യാസം മനസ്സിലായോ? ഫറള് എന്ന് പറഞ്ഞത് തല അല്പം തടവലാണ്, അല്പം തടവ് അതാണ് ഫറള്. തല മുഴുവൻ തടവൽ സുന്നത്ത്. വ്യത്യാസം മനസ്സിലായില്ലേ? അല്പം തടവൽ ഫറള്, മുഴുവൻ തടയൽ സുന്നത്ത്. അപ്പോൾ സുന്നത്ത് എന്താണ്? അഞ്ചാമത്തെ സുന്നത്ത് വ മസുഹു ജമീഅ റഅ്സി, തല മുഴുവൻ തടവൽ. ഇനി ആറാമത്തത് വ മസുഹുൽ ഉദിനൈനി, രണ്ടു ചെവി തടയുക. രണ്ട് ചെവി എന്താകണം? തടവണം. അപ്പം അത് വുളുവിൻ്റെ സുന്നത്താണ്, രണ്ട് ചെവി തടവൽ. വലത്തെ ചെവി ആദ്യം തടവി, പിന്നെ അടുത്ത ചെവി തടവ്, അങ്ങനെയല്ല, രണ്ട് ചെവിയും ഒപ്പാണ് തടവേണ്ടത്. വ മസുഹുൽ ഉദിനൈനി, രണ്ട് ചെവി തടവുക, രണ്ട് ചെവി ഒപ്പം തടവണം കേട്ടോ. പിന്നെ അടുത്ത വത്തഹ്ലീലു, തിക്കകറ്റുക, വിരലുകൾക്കിടയിൽ താടികൾക്കിടയിലൊക്കെ തഹ്ലീൽ, തിക്കകറ്റുക. അപ്പോൾ ഏഴാമത്തത് എന്താ? തഹ്ലീൽ, വിരലുകൾക്കിടയിൽ കൈയഴുകുമ്പോൾ രണ്ട് കൈയിൻ്റെ ഇടയിൽ ഇങ്ങനെ കോർക്കുക, താടി ഒക്കെ തിക്കകറ്റുക, തഹ്ലീൽ. ഏഴാമത്തെ സുന്നത്ത് തിക്കകറ്റുക. എട്ട് വത്തഹ്ലീൽ, അതാണ് എട്ട്. സലാ മുമ്മു, മൂന്ന് മൂന്ന് പ്രാവശ്യം കഴുകുക. തഹ്ലീൽ സലാസ്, മൂന്ന് വട്ടം കഴുകുക. എല്ലാ മൂന്ന് വട്ടം, മൂന്ന് വട്ടം തല തടവ്, മൂന്ന് വട്ടം ചെവി തടവൽ, മൂന്ന് വട്ടം കൈ കഴുകൽ, മൂന്ന് വട്ടം ഒക്കെ വത്തസിലീസ് മുമ്മൂന്ന് പ്രാവശ്യം ചെയ്യുക. ഇനി ഒമ്പതാമത്തത് വത്തയാമുനു, തയാമുനി യമീൻ, വലത്തേതിനെ മുന്തിക്കുക. അപ്പോൾ ഇടത്തേതിനേക്കാൾ വലത്തേതിനെ മുന്തിക്കുക. കൈ കഴുകുമ്പോൾ ആദ്യം വലത്തെ കൈ മുട്ടോടുകൂടെ കഴുകുക,
പിന്നെ അടുത്ത കൈ വരും. പക്ഷേ ചെവി തടവുമ്പോഴോ ഒപ്പാണ് തടവേണ്ടത്, കാലി ഒഴുകുമ്പോഴോ ആദ്യം വലത്തേത് പിന്നെ അടുത്തത്. അപ്പോൾ തയാമനു, ആദ്യം തയാമനു പറഞ്ഞാൽ വലത്തേതിനെ മുന്തിക്കുക. പിന്നെ ഒമ്പതെണ്ണായി, ഇനി പത്താമത്തത്. വൽ മുവാലാത്തു, തുടരെ തുടരെ നിർവഹിക്കുക. ഒന്ന് കഴിഞ്ഞ് ഒരു ഫോണൊക്കെ വിളിച്ച് കട്ടൻ ചായ കുടിച്ച് അടുത്ത്, അങ്ങനല്ല. ഒന്നുണ്ടാക്കുമ്പോഴേ ആരും നെയ്യത്ത് വെച്ച് മുഖം കഴുകി, ഇനി കൈ രണ്ടും മുട്ടോടുകൂടെ കഴുകുന്നതിന് മുമ്പ് ഒരു ചായയൊക്കെ കുടിച്ച്, ഏയ് ഒരു കട്ടൻ ചായയൊക്കെ കുടിച്ച്, അങ്ങനെയല്ല. പിന്നെ ഒന്ന് കഴിഞ്ഞ ഉടനെ അടുത്ത അതിൻ്റെ കൈയിൻ്റെ വെള്ളം ഒറ്റുമ്പത്തിന്, അതിൻ്റെ വെള്ളം വറ്റുമ്പത്തിന്, വെള്ളം ഉണങ്ങുമ്പത്തിന് വളരെ പെട്ടെന്ന് വർത്താനൊന്നും പറയാതെ അടുത്തത് ചെയ്യുക. അപ്പം അതാണ് മുവാലാത്ത്, തുടരെ നിർവഹിക്കുക. മുവാലാത്തും തർത്തീബും വ്യത്യാസം കേട്ടോ. മുവാലാത്ത് പറഞ്ഞാൽ തുടരെ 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 നിർവഹിക്കുക, പെട്ടെന്ന് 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 ചെയ്യുക, അതാണ് മുവാലാത്ത്. തർത്തീബ് പറഞ്ഞാൽ ഓർഡർ പ്രകാരം ചെയ്യുക കേട്ടോ. അള്ളാഹു ഓർമ്മശക്തി നൽകട്ടെ, നാഫി ആയ ഇൽമ് നൽകി അനുഗ്രഹിക്കട്ടെ. അപ്പോൾ അള്ളാഹുവിൻ്റെ തൗഫീഖോടെ മൂന്നാമത്തെ സബക്ക് പൂർത്തിയായി. മുതഅല്ലിമീങ്ങളെ ചോദ്യം എഴുതുക, പത്താമത്തെ ചോദ്യം, വുളൂഇൻ്റെ ഫറളുകൾ എത്ര ഏവ. പതിനൊന്നാമത്തെ ചോദ്യം, വുളൂഇൻ്റെ പത്ത് സുന്നത്തുകൾ എഴുതുക. ഇവിടെ പഠിച്ച പത്തെണ്ണം എഴുതുക. നമ്മൾ 22 മുതഫരിദിൽ പഠിച്ചില്ലേ, അതൊന്നും വേണ്ട, ഇവിടെ പഠിച്ച പത്തെണ്ണം എഴുതുക. പന്ത്രണ്ടാമത്തെ ചോദ്യം, മുവാലാത്തും തർത്തീബും തമ്മിലുള്ള വ്യത്യാസം എന്ത്, അത് നമ്മൾ മേലെ പറഞ്ഞിട്ടുണ്ട്, അത് എഴുതുക. 13, തല തടവൽ സുന്നത്താണോ ഫറളാണോ. കാരണം സുന്നത്ത് എണ്ണിയപ്പോഴും തല തടവലുണ്ട്, ഫറൽ എണ്ണിയപ്പോഴും തല തടവലുണ്ട്. അപ്പോൾ അതെങ്ങനെയെന്ന് രണ്ടൊരു എണ്ണാനുള്ള കാരണം വിശദീകരിച്ച് എഴുതുക. മുസന്നിഫ് മഷായിഖ് ഉസ്താദുമാരുടെ പേരിൽ ഫാത്തിഹോദി ദുആ ചെയ്യണമെന്ന വസിയത്തോടെ, സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.